സ്വാതന്ത്ര്യ ദിനം. 1947 ആഗസ്റ്റ് 15 വിദേശ ശക്തികളുടെ ആധിപത്യത്തിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിന്റെ 77th ഓർമ്മ ദിനം. നാട്ടുരാജാക്കന്മാരെ തമ്മിൽ അടുപ്പിച്ച് വിദേശ ശക്തികൾ നമ്മുടെ ഭാരതത്തിൽ അധികാരമുറപ്പിച്ചപ്പോൾ അതിനെതിരായി പോരാടിയ നായകന്മാരുടെ നിസ്തുലമായ സേവനത്തിനും പോരാട്ടത്തിനും ത്യാഗത്തിനുമായി നാം നൽകുന്ന ആദരവാണ് ഈ ദിനം. ജാതിക്കും മതത്തിനും ഭാഷയ്ക്കും അപ്പുറത്തുള്ള ജനാധിപത്യ ബോധവും സ്വാതന്ത്ര്യ വാഞ്ചയും ജനഹൃദയങ്ങളിൽ ഉണർത്തിക്കൊണ്ട് മതനിരപേക്ഷ വിശാല ദേശീയത ഉയർത്തിപ്പിടിച്ച മഹാത്മാരുടെ ഭാരതമാണോ ഇന്ന് നമ്മൾ ജീവിക്കുന്നത്? ആസ്വാദിക്ക അമൃത് മഹോത്സവമായി ആഘോഷിച്ച കഴിഞ്ഞ ഒരു വർഷം ജീവന്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെയും അമൃത് നുഴയാനാവാതെ എത്രയോ ജീവനുകളാണ് ഈ മണ്ണിൽ പൊഴിഞ്ഞത്. അഗ്നിക്കിരയാക്കപ്പെട്ട പിഞ്ചു കുഞ്ഞുങ്ങൾ, നഗ്നരായി നട റോട്ടിലൂടെ നടക്കേണ്ടി വരുന്ന സ്ത്രീകൾ, ഇവയൊക്കെ നമ്മുടെ ഭാരത സംസ്കാരത്തിന് അപമാനമായി തീർന്നില്ലേ? എന്തിനേറെ പറയണം, വീടുകൾ നഷ്ടപ്പെട്ട് സ്വന്തം മണ്ണിൽ ജീവിക്കുവാൻ കഴിയാതെ ജനങ്ങൾ തമ്മിലടിച്ച് കലാപമാളിക്കത്തുന്ന മണിപ്പൂർ എന്ന സംസ്ഥാനം ഉൾപ്പെട്ട ഭാരത മണ്ണിൽ എന്റെ മണ്ണ് എന്റെ രാജ്യം എന്ന സന്ദേശം എങ്ങനെ അർത്ഥവത്തായി തീരും? ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ജാതിമത വർണ്ണ ചിന്തകൾക്ക് അതീതമായി ബഹുമാനിക്കപ്പെടുവാനും അംഗീകരിക്കപ്പെടുവാനും സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം എന്നിവ എല്ലാവരിലേക്കും എത്തിക്കുന്നതിന് ഭാരത മക്കൾ ഒരുമിച്ച് നിൽക്കുവാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ എന്റെ മണ്ണ് എന്റെ രാജ്യമെന്ന സന്ദേശം അർത്ഥവത്തായി തീരും. സമാധാനവും സന്തോഷവും ഐക്യതയുമുള്ളൊരു ഭാരതത്തെ പടുത്തുയർത്തുവാൻ നമുക്ക് സാധിക്കും. അതിനായി ഏവർക്കും സ്വാധിക്കട്ടെ. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.